ഹലോ ഗൈസ്, ഹംഗ്രി ബീസ്റ്റിൻ്റെ അടുത്ത എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ട്രാവലിംഗ് നെക്സ്റ്റ് എപ്പിസോഡിൻ്റെ ട്രാവലിംഗ് സ്റ്റാർട്ട് ചെയ്യാണ്. നമ്മൾ രാവിലെ തന്നെ വന്ന് പെട്രോൾ പമ്പിൽ കയറി ഡീസൽ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഡീസൽ അടിച്ചു. അപ്പോൾ നമ്മുടെ ഒരു ഫ്രണ്ട് വരാനുണ്ട്, പുള്ളിക്ക് വേണ്ടി വെയ്റ്റിങ്ങിലാണ്. അപ്പോൾ വണ്ടിക്ക് ഉണ്ട്. നമ്മൾ ഇന്ന് കുറച്ച് അഡ്വഞ്ചറസ് ആയിട്ടുള്ള കാര്യങ്ങളിലേക്ക് ഞാൻ പോകാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം അതിൻ്റെ സ്ക്രീനിൽ ഓൺ സ്ക്രീനിൽ കാണാം. അപ്പോൾ ഗൈസ്, നമ്മളിന്ന് പോകുന്നത് മാങ്കുളത്തുള്ള ആനക്കുളത്തേക്കാണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ നമ്മുടെ വീഡിയോയിൽ ഉടനെ വരുന്നതാണ്. എല്ലാവരും സ്റ്റേ ട്യൂൺ ചെയ്യുക. ഇപ്പോൾ നമ്മൾ ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് മറയൂർ കാടിൻ്റെ ഉള്ളിലൂടെ ഒരു വഴിയുണ്ട്. അപ്പോൾ ആ വഴിയിലൂടെയാണ് നമ്മൾ സഞ്ചരിക്കുന്നത്. ചിലപ്പോൾ ഈ സമയത്ത് വെയിൽ ഉദിച്ച് കഴിഞ്ഞാൽ മിക്കവാറും ആനിമൽസ് ഒന്നും വെളിയിൽ വരാറില്ല. കണ്ടാൽ കണ്ടു, അത്ര തന്നെ ലക്കുള്ളൂ. അപ്പോൾ ഗൈസ്, നമ്മൾ മറയൂർ മൂന്നാറൊക്കെ താണ്ടി നമ്മൾ ആനക്കുളത്ത് എത്തിയിട്ടുണ്ട്. ഇനി ആനക്കുളത്തെ വിശേഷങ്ങളാണ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. ഈ കൊമള വരുന്ന ആ സെൻറ്ററിൽ കൊമള വരുന്ന ഭാഗത്ത് ആനയ്ക്ക് കുടിച്ചാൽ അതിനൊരു മദ്യലഹരി പോലെ ലഹരി ഉള്ള ഒരു വസ്തു ഭൂമിക്കടിയിൽ നിന്നും വരുന്നുണ്ട്. അത് മാത്രം ആ സ്ഥലത്തെ മാത്രം വെള്ളം കുടിക്കാനാണ് ആന ഇവിടെ വരുന്നത്. അപ്പോൾ ആന ഇപ്പോൾ റൗണ്ട്സിന് പോയേക്കോണം. നമ്മൾ ഡോക്ടർമാരൊക്കെ റൗണ്ട്സിന് പോകുന്ന പോലെ ആന ഇപ്പോൾ കാട്ടിക്കോട തേരാപ്പാര നടക്കുന്ന വെള്ളം കുടിക്കാനാവുന്ന സമയത്ത് ഇവിടെ വരും. ആ ടൈമിന് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യണം. ഞാൻ മാത്രമല്ല, എൻ്റെ പിറകിൽ ഒരുപാട് ആളുകൾ ഈ ആനയുടെ വരവും കാത്ത് വെയിറ്റ് ചെയ്യണം. കൈസ, അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, വൈൽഡ് ആനിമൽസ് ആണ്. ആരും അങ്ങോട്ട് കയറി അതിനെ ഉപദ്രവിക്കുകയോ ശല്യപ്പെടുത്തുകയോ ചെയ്യരുത്. നമ്മുടെ സ്വന്തം റിസ്കിലാണ് എല്ലാ കാര്യങ്ങളും ചെയ്യേണ്ടത്. നിങ്ങൾക്ക് വേണ്ടി ഈ ഒരു സീൻ നിങ്ങൾക്ക് നഷ്ടപ്പെടുത്താതെ നമ്മൾ ഫുള്ളായിട്ട് ക്യാപ്ചർ ചെയ്ത് എടുക്കുന്നതാണ് ഗൈസ്. ഗൈസ്, നമ്മളിവിടുത്തെ ലോക്കൽസുമായി സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞത് ഭൂമിക്കടിയിലുള്ള ഗന്ധകം പുറത്തേക്ക് വന്ന് കുമളയായി പുറത്തേക്ക് വന്ന് വെള്ളവുമായി റിയാക്ട് ചെയ്തിട്ട് ആ ഗന്ധകത്തിൻ്റെ വെള്ളം കുടിക്കാനാണ് ഈ ആനക്കൂട്ടങ്ങൾ ഇത്ര മൈൽ ദൂരം യാത്ര ചെയ്ത് തിരിച്ചിവിടെ വന്ന് കുടിക്കുന്നത്. അത് കുടിക്കുന്ന ആനയ്ക്ക്, അത് കുടിച്ച് കഴിയുമ്പോൾ ആനയ്ക്ക് ശരിക്കും ഒരു ലഹരിയാണ് ആനയ്ക്ക് കിട്ടുക. ആ ലഹരിക്ക് വേണ്ടിയാണ് ആന ഇന്നലെ വന്നിട്ട് ആ സമയം മുതൽ, ഇന്നലെ കയറിപ്പോയ സമയം മുതൽ തിരിച്ച് ഇന്ന് ഈ സമയമാകുമ്പോൾ കൃത്യമായിട്ടും ഈ ഒരു ഏരിയ കവറേജ് ചെയ്യാൻ വേണ്ടി ഇവിടെ വരുന്നത് എന്നാണ് ലോക്കൽസ് പറയുന്നത് കേട്ടോ ഗൈസ്. നമുക്ക് നോക്കാം എന്താണ് ഇവിടുത്തെ ആനക്കൂട്ടം വന്നിട്ട് ചെയ്യുന്നത്, എന്തൊക്കെ കാര്യങ്ങളാണ് ആന ചെയ്യാൻ പോകുന്നത് എന്നുള്ള കാര്യങ്ങൾ. ഇതിങ്ങനെ ഒരു വലിയ ആറാണ്, അങ്ങ് ദൂരം നിറഞ്ഞൊഴുകുന്ന ആറാണ്. നമുക്ക് നോക്കാം ആനക്കൂട്ടം വന്നിട്ട് എന്തൊക്കെയാണ് ചെയ്യാൻ പോകുന്നത്, ഗന്ധകമാണോ അവർ കുടിക്കാൻ പോകുന്നത്. ഇനി ഈ വരുന്ന ഭൂമിക്കടിയിൽ നിന്നും വരുന്ന കുമളകൾ എന്താണെന്ന് അറിയാവുന്നവർ കമൻറ്റ് ബോക്സിൽ കമൻ്റായിട്ടിടുക. അപ്പോൾ ഇവിടുത്തെ ലോക്കൽസ് പറയുന്നത് ഗന്ധകമാണ് ആ ഒരു വസ്തു എന്നാണ് പറയുന്നത്. അപ്പോൾ ഗൈസ്, ഞങ്ങളിങ്ങനെ ആനയുടെ വരവിനുമായി വെയിറ്റ് ചെയ്യുകയാണ്. ഈ പുറകിൽ കാണുന്ന അത്രയും സഞ്ചാരികളാണ് കേട്ടോ. ഈ ആന വന്ന് വെള്ളം കുടിച്ച് പോകുന്നത് കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നവരാണ്. അപ്പോൾ ഞങ്ങൾ കുറേ നേരമേ വന്നു. ഞങ്ങൾ വന്നത് 5 മണിക്കാണ് വന്നത്. 5 മണി മുതൽ വെയിറ്റിംഗാണ്. ഇന്ന സമയം ഒന്നും ഒരു കറക്റ്റ് ടൈം ഇല്ല ആനയ്ക്ക് വരാൻ. ആനയ്ക്ക് ഇഷ്ടമുള്ള സമയത്ത് ആന ഇവിടെ വരും. ആ സമയത്ത് നമ്മൾ ആനയെ വാച്ച് ചെയ്യാം, വീഡിയോ എടുക്കാം, അങ്ങനെ അത്രയേ മാത്രമേ ഉള്ളൂ. ഇന്ന സമയത്ത് എത്തുമെന്ന് ഒരു ഉറപ്പുമില്ല. ചിലപ്പോൾ രാത്രി 10 മണിയാവാം, 12 മണിയാവാം. അന്നേരം ഇവിടെ വെട്ടമുണ്ടെങ്കിൽ, ലൈറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ ഇന്നത്തെ ഈ വീഡിയോ ഫുൾ ടേജ് ആവുകയുള്ളൂ. അപ്പോൾ നമ്മൾ മാക്സിമം ശ്രമിക്കുന്നുണ്ട്. പിന്നെ നമുക്കിവിടെ ലൈറ്റ് ഒന്നും ഇട്ട് അങ്ങനെ എടുക്കാൻ പറ്റില്ല. അപ്പോൾ ആന വരുന്നുണ്ടോയെന്ന് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ആ വെയിലേക്ക് നോക്കിക്കൊണ്ടായിരിക്കുന്നത്. ഞങ്ങൾ ഇരിക്കുന്നതിൻ്റെ തൊട്ട് പിറകിലാണ് ആ വേ. അപ്പോൾ ആ വെള്ളത്തിൻ്റെ തൊട്ടപ്പുറയാണ് നമ്മൾ ഇപ്പോൾ ഓപ്പോസിറ്റ് ചെയ്യുന്ന കരയിലാണ് ഇരിക്കുന്നത്. ഇതാണ് അതിൻ്റെ ഒരു അവസ്ഥ. അപ്പോൾ അതിനു വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ എല്ലാവരും സ്റ്റേ ട്യൂൺ ചെയ്യുക. ഓക്കെ, താങ്ക് യു. എല്ലാവരും പാട്ടേ മുപ്പാട്ടേ കുറച്ചു ഒരു കെമിക്കൽ റിസർച്ച് പണിക്കിട്ടേ ഇരിക്കും. റിസർച്ച് പണിക്കിട്ടേ ഇരിക്കും. കിടക്കുമ്പോൾ വ്യത്യാസ പണി ആവാത്ത ചെന്നാടി
അപ്പോൾ കഴിച്ച് നമ്മൾ വെയിറ്റ് ചെയ്തതിൻ്റെ റിസൾട്ട് നമുക്കുണ്ടായി. മൊത്തം 4 ആനകളെ കാണാൻ പറ്റി. അപ്പോൾ നമ്മുടെ വീഡിയോ ഇനിയും വരുന്നുണ്ട്. സ്റ്റേ ട്യൂൺ വിത്ത് ഹംഗ്രി ബീസ്റ്റ്. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ലവ് യു. എല്ലാവരും ഇനിയും സപ്പോർട്ട് ചെയ്യുക. ബൈ ഫ്രം ഹംഗ്രി ബീസ്റ്റ്.